ബയോ ഫെർട്ടിലൈസേഴ്സ്. പേരിൽ നിന്ന് മനസ്സിലായി കാണുമല്ലോ. ബയോ എന്ന് വെച്ചാൽ ഓർഗാനിസംസ് അല്ലെങ്കിൽ ലൈഫ് എന്നൊക്കെയാണ് അർത്ഥമാക്കുന്നത്. ഫെർട്ടിലൈസേഴ്സ് എന്ന് വെച്ചാൽ എന്താണ്? മണ്ണിന്റെ ന്യൂട്രിയൻ ക്വാളിറ്റി ഇൻക്രീസ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ അല്ലേ. അപ്പോൾ ബയോ ഫെർട്ടിലൈസേഴ്സ് എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഓർഗാനിസംസ് മണ്ണിന്റെ ക്വാളിറ്റി ഇൻക്രീസ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള ഓർഗാനിസത്തിനെ നമുക്ക് ബയോ ഫെർട്ടിലൈസേഴ്സ് എന്ന് പറയാം. അപ്പോൾ എങ്ങനെ പറയാം? ഓർഗാനിസംസ് ദാറ്റ് എൻറിച്ച് ദ ന്യൂട്രിയൻ ക്വാളിറ്റി ഓഫ് സോയിൽ. ഏതൊക്കെയാണ് എക്സാമ്പിൾസ് എന്ന് നോക്കാം. ഇപ്പം സോയിലുള്ള നൈട്രജൻ, ഫോസ്ഫറസ് അങ്ങനെയുള്ള എലമെന്റ്സിന്റെ അതിന്റെയൊക്കെ ക്വാണ്ടിറ്റി ഇൻക്രീസ് ചെയ്യിപ്പിക്കാനായിട്ട് ചില ബാക്ടീരിയത്തിന് പറ്റും, അല്ലെങ്കിൽ ചില ഫംഗസിന് പറ്റും എന്ന് പറയാറുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും നൈട്രജനെ ഫിക്സ് ചെയ്യാൻ പറ്റുന്ന ബാക്ടീരിയകൾ, നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയാസ്. ഫ്രീ ലിവിംഗ് ആയിട്ടുള്ള നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയ ഏതാണ്? നമ്മുടെ ആസറ്റോബാക്ടർ, അസോസ്പൈറലും ഒക്കെ ഫ്രീ ലിവിംഗ് ആയിട്ടുള്ള നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയ എന്ന് വെച്ചാൽ ഇവരൊക്കെ മണ്ണിൽ കാണപ്പെടുന്നവരാണ്. അവർക്ക് അറ്റ്മോസ്ഫിയറിക് നൈട്രജനെ ഫിക്സ് ചെയ്ത് നൈട്രേറ്റുകളുടെ ഫോമിൽ മണ്ണിലാക്കി വെക്കാൻ പറ്റും. ഓക്കെ, ഇനി റൈസോബിയം കേട്ടിട്ടില്ലേ? റൈസോബിയം എന്ന് പറയുന്ന ബാക്ടീരിയം എന്താണ്? ലെഗ്യൂമിനസ് പ്ലാന്റിന്റെ റൂട്ട് നോഡ്യൂൾസിൽ കാണപ്പെടുന്നത്, അതായത് സിംബയോട്ടിക് ബാക്ടീരിയമാണ് റൈസോബിയം. പയറ് ചെടികളുടെയൊക്കെ റൂട്ടിലെ നോഡ്യൂൾസിലാണ് അവർ ജീവിക്കുന്നത്. ഇവർക്ക് എന്തിനെ പറ്റും? അറ്റ്മോസ്ഫിയറിൽ ഉള്ള നൈട്രജനെ ഫിക്സ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി സൈനോ ബാക്ടീരിയ നിങ്ങൾ കേട്ടിട്ടില്ലേ? അനാബീന, നോസ്റ്റോക്ക പോലെയുള്ള സൈനോ ബാക്ടീരിയകൾ അവരുടെ സെല്ലിൽ, അവരുടെ ബോഡി എടുക്കുകയാണെങ്കിൽ അവരുടെ സെല്ലിലെ ഹെട്രോസിസ്റ്റുകൾ എന്ന് പറയുന്ന ഒരു സ്പെഷ്യലൈസ്ഡ് ഒരു സ്ട്രക്ചർ ഉണ്ട്. ഈ ഹെട്രോസിസ്റ്റുകൾക്ക് എന്തിനുള്ള കഴിവുണ്ട്? നൈട്രജനെ ഫിക്സ് ചെയ്യാനുള്ള കഴിവുണ്ട്. ഓക്കെ, അപ്പോൾ ഈ അസറ്റോബാക്ടർ, അസോസ്പൈറിലം, റൈസോബിയം, സൈനോ ബാക്ടീരിയാസ് ഇതെല്ലാം എന്താണ്? അറ്റ്മോസ്ഫിയറിക് നൈട്രജനെ ഫിക്സ് ചെയ്യുന്നവരാണ്. ഓക്കെ ആണോ? ഇനി മണ്ണിലുള്ള ഫോസ്ഫറസിനെ ഡയറക്റ്റ് അബ്സോർബ് ചെയ്തിട്ട് പ്ലാന്റിലോട്ട് പാസ് ചെയ്യാൻ എബിലിറ്റി ഉള്ള ചില ഫംഗസുകളുണ്ട്. ശരിക്കും ഫംഗൽ സിംബയോണ്ടുകൾ എന്ന് പറയുന്നത്, അതായത് പ്ലാന്റിന്റെ റൂട്ടിലൊക്കെ ആയിരിക്കും ഈ ഫംഗസുകൾ കാണുന്നത്. മൈക്കോറൈസ എന്ന് പറയുന്നത് ഗ്രൂപ്പ് ഓഫ് ഫംഗസിനെയാണ്. അതിന് ഗ്ലോമസ് എന്നാണ് അതിന്റെ ജീനസ് വരുന്നത് കേട്ടോ. അപ്പോൾ മൈക്കോറൈസയ്ക്ക് എന്തിനുള്ള എബിലിറ്റി ഉണ്ട്? ആ ഫോസ്ഫറസിനെ പ്ലാന്റ്സിലോട്ട് പാസ് ചെയ്യിക്കാനുള്ള എബിലിറ്റി ഉണ്ട്. അപ്പോൾ അതും എന്താണ്? ആ ന്യൂട്രിയൻ ക്വാളിറ്റി ഇൻക്രീസ് ചെയ്യിപ്പിക്കുന്നവരല്ലേ. ഓക്കെ, അപ്പോൾ അത് ഒന്ന് പഠിച്ചു വെച്ചേക്കും. താങ്ക് യു.